സുന്ദരി സ്ത്രീകളിൽ ഭാഗ്യവതി, നിന്നാമം ശാന്തി മന്ത്രം, നിൻ ജന്മം അനുഗ്രഹീതം. അവി മരിയ പാടിയിടുന്നു ഞാൻ, നിൻ സ്നേഹത്തിൽ എന്നെ ചേർത്തിടുക. അവി മരിയ പാടിയിടുന്നു ഞാൻ, സ്നേഹത്തിൽ എന്നെ ചേർത്തിടുക. അവി മരിയ പാടിയിടുന്നു ഞാൻ, സ്നേഹത്തിൽ എന്നെ ചേർത്തിടുക. അമ്മയെ അറിയാൻ എന്ന് പറയുന്ന മരിയൻ വിചാരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിക്കുന്നത് ഹെർമോനിലെ മഞ്ഞ് എന്നൊക്കെയാണ്. എന്തുകൊണ്ടാണ് മഞ്ഞ് ഡ്യൂ ഡ്രോപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിൽ മഞ്ഞുതുള്ളി എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതിൻ്റെ ഒരു കാരണം പറയുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ മറിയം ആശ്വസിപ്പിക്കുന്ന അമ്മയാണെന്നാണ്. ആരൊക്കെ അസ്വസ്ഥരായി നിൽക്കുന്നോ, ആ അസ്വസ്ഥരായി നിൽക്കുന്ന മാനസങ്ങൾക്ക് പരിശുദ്ധ അമ്മ ആശ്വാസത്തിൻ്റെ മണിവീണ നീട്ടുന്നവളാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ കലാകാരന്മാരും ചരിത്രകാരന്മാരും മരിയോളജി പഠിക്കുന്നവരൊക്കെ ഹെർമോണിയിലെ മഞ്ഞ് പോലെയാണ് പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞത്. അമ്മയെ കുറിച്ചൊരു നല്ല പാട്ട്, ഷാജീച്ചന് എനിക്ക് ഇഷ്ടമുള്ള പാട്ട് എങ്ങനെയാണ്: മഞ്ഞു കാറ്റു പോലെ എന്നും എൻ്റെ ഉള്ളിൽ നല്ല മാതാവേ അങ്ങ് വന്നിടൂ, മഞ്ഞു കാറ്റു പോലെ എന്നും എൻ്റെ ഉള്ളിൽ നല്ല മാതാവേ അങ്ങ് വന്നിടൂ. ഷാജിച്ചിനോട് ഞാൻ ഒരിക്കലും ചോദിച്ചു, അച്ഛാ ഇങ്ങനെയൊക്കെ ഈ വരി എഴുതാനുള്ള കാരണം എന്താ? പക്ഷെ പറഞ്ഞാൽ എൻ്റെ മരുഭൂമി അനുഭവങ്ങളിൽ സ്റ്റാർസ് ആ എല്ലാ രീതിയിലും ഞാൻ തകർന്നു പോകുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ ചൂടുകാറ്റടിക്കുന്ന, വിനാശത്തിൻ്റെ കാറ്റടിക്കുന്ന ജീവിത വഴികളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയെ എനിക്കൊരു ആശ്വാസത്തിൻ്റെ ഒരു ദൂതായി നീ വരുമോ, എൻ്റെ ജീവിതത്തിൽ ഹെർമോനിയിലെ മഞ്ഞ് പോലെ അമ്മ വരുമെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ മറിയം ഇങ്ങനെ വന്ന് ഈ ഷാജി അച്ഛനെ ആശ്വസിപ്പിച്ചു എന്നാണ് പറയുന്നത്. അച്ഛനൊരു പുതിയ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മരിയൻ എന്നുള്ള പേരിൽ ഒരു സിനിമയൊക്കെ അച്ഛൻ ഒരുക്കിക്കൊണ്ടിരിക്കുക. എന്റെ അച്ഛൻ പറയായിരുന്നു, പരിശുദ്ധ അമ്മ വന്ന ഉടനെ എൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറി, ഞാൻ ആശ്വസിപ്പിക്കപ്പെടുന്ന രീതിയിൽ മാറപ്പെട്ടു എന്ന് പറയാം. അപ്പം എങ്ങനെയാണ് അച്ഛന് ആശ്വാസം കിട്ടിയത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, കാര്യം ഇത്രയേ ഉള്ളൂ, പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിരുന്നു, പ്രാർത്ഥിച്ചപ്പോൾ, ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അമ്മ ആശ്വാസത്തിൻ്റെ ദൂതായി മാറി എന്ന് ഇങ്ങനെ പറയുന്നത് ഓർക്കാം. ഇപ്പൊ സ്നേഹമുള്ളവര്, സഭയിൽ ഒരു ആൽബർട്ട് എന്ന് പറയുന്ന ഒരു വിശുദ്ധനെ കുറിച്ച് ദിവസങ്ങൾ വായിച്ചു തോർക്കാം. ആൽബർട്ടിന്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം വരാം എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തെ ഇങ്ങനെ പലരും കൂടിയിട്ട് ഇങ്ങനെ നശിപ്പിക്കത്തക്ക രീതിയിലായിട്ട് ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം, പ്രത്യേകിച്ച് പഠന മേഖലകളിൽ ഒന്നും ആവാൻ പറ്റുന്നില്ല, ഒരു മേഖലയിലും വളരാൻ പറ്റാതിരിക്കുന്ന സമയത്ത് അസ്വസ്ഥതകൾ മാത്രമായിട്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിട്ട്, അമ്മേ ഞാൻ ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് ആ ആൽബർട്ട് എന്ന് പറയുന്ന മോൻ അവിടെ നിന്ന് ഇറങ്ങാം. ഇറങ്ങുന്ന സമയത്ത് പരിശുദ്ധ അമ്മ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആശ്വസിപ്പിക്കുന്ന അമ്മയാണ്, നിന്റെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ മാറ്റി ആശ്വസിപ്പിക്കുന്ന അമ്മയാണ്, നീ ഇനി എന്നോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഞാൻ നിന്റെ ജീവിതത്തിൽ ആശ്വാസത്തിൻ്റെ അമ്മയാണെന്ന് നീ കണ്ടെത്തും എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്താം. ആൽബർട്ട് ഓടിപ്പോയിട്ട് ജപമാല എടുത്ത് ചൊല്ലാൻ തുടങ്ങുകയാണ്, ആശ്വസിപ്പിക്കുന്ന അമ്മയെ നീ എന്നെ ആശ്വസിപ്പിക്കണേ എന്ന് പറഞ്ഞു പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്നേഹമുള്ളവരെ ഈ ആൽബർട്ട് ജപമാല ചൊല്ലി പഠിക്കാൻ തുടങ്ങിയപ്പോൾ ആ ക്ലാസ്സിലെ ഫസ്റ്റ് ആവാന്ന് മാത്രമല്ല, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ തന്നെ വലിയ പ്രൊഫസറായിട്ട് മാറുന്ന രീതിയിൽ ഇദ്ദേഹം മാറാം. ഇദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഇദ്ദേഹം തന്നെ എഴുതിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മയെ ഞാൻ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ, ഒരു എൻകൗണ്ടറിങ് എക്സ്പീരിയൻസ് പരിശുദ്ധ അമ്മയായിട്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ, ഞാൻ ഇത്രയും വലിയ രീതിയിൽ പഠന മേഖലകളിലോ മെത്രാനാവുന്ന രീതിയിൽ ഞാൻ വളരുമായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്നേഹമുള്ളവർ, പരിശുദ്ധ അമ്മേനെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും അസ്വസ്ഥതയാണ്. നമ്മളിപ്പോൾ സൂചിപ്പിക്കുന്നതാണ്, വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തീർന്നിട്ടില്ല, ലോകരാജ്യങ്ങൾ മുഴുവൻ ഇങ്ങനെ അസ്വസ്ഥതയുടെ ശവപ്പറമ്പിലൂടെ കടന്നു പോവാണ്.
വന്ദനയും നക്ഷത്രയും അതുപോലെയൊക്കെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുന്ന നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന എല്ലാ മേഖലകളിലും അസ്വസ്ഥതയാണ്. അപ്പൊ ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന നമ്മളൊന്ന് ഓർത്ത് നോക്കി, നമ്മുടെ ജീവിതത്തിൽ എത്ര അസ്വസ്ഥതകളാണ്. ആ അസ്വസ്ഥതകളുടെ അപ്പുറത്ത് ഒരാശ്വാസത്തിന്റെ അനുഭവം വേണമെങ്കിൽ നമുക്കൊരൊറ്റ സാധ്യതയുള്ളൂ, അത് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിച്ചൊരു മകളെ കൂടെ പറഞ്ഞിട്ട് അച്ഛൻ നിർത്താം. അവളുടെ പേര് നമുക്ക് എല്ലാവർക്കും സുപരിചിതയാണ്, അജന എന്നാണ് അവളുടെ പേര്. അജനയ്ക്ക് ക്യാൻസർ വരുമ്പോഴും ക്യാൻസറിന്റെ അപ്പുറത്ത് നിൽക്കുമ്പോഴും എന്ന് പറഞ്ഞാൽ അത്ര വേദന കൊണ്ട് പൊളയുമ്പോഴും അവള് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി ദിവ്യകാരുണ്യത്തിന്റെ അടുത്തിരിക്കും. ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോ എനിക്ക് നല്ല വേദനയുണ്ട് കേട്ടോ, പക്ഷെ എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു അമ്മയുണ്ട് എന്ന് എനിക്കറിയാം, അമ്മ എന്നെ സഹായിക്കും എന്ന് പറഞ്ഞിട്ട് ഈ മകള് പ്രാർത്ഥിക്കുക. മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പോലും അവള് ഈ ദിവസങ്ങൾ അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്, ഒരിക്കൽ പോലും അസ്വസ്ഥതയില്ലാതെ കടന്നുപോയ മോള്. അജനയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ പറയാം, അച്ഛൻ ആ മകളുടെ കുമ്പസാരക്കാരനെ പോലെയുള്ള അച്ഛൻ പറയായിരുന്നു, അവൾ ഒരിക്കലും അസ്വസ്ഥപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല, കാരണം അവളുടെ കരങ്ങളിൽ എപ്പോഴും ജപമാലയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം നമ്മുടെ ജപമാല വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് ഇന്നോട്ട് ജപമാല എടുക്കാം, പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിരുന്നു, അമ്മ മാതാവേ നീ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുകയെന്ന് പറയും. ലോകത്തിൽ വേറെ ആർക്കും നമ്മൾ ആശ്വസിപ്പിക്കാൻ പറ്റില്ല. ഞാനൊക്കെ വിചാരിക്കാറുണ്ട്, എന്റെ മുഖമൊക്കെ മാടുമ്പോഴേക്കും എന്റെ കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങളുണ്ട്, എന്റെ ഇടവകയിലുള്ളവരുണ്ട്, എല്ലാവരും ചോദിക്കുക എന്താ പറ്റി എന്താ പറ്റി. പക്ഷെ ഇവരൊക്കെ ആശ്വസിപ്പിക്കാനൊക്കെ പരിധിയുണ്ട്, ആശ്വസിപ്പിക്കണില്ല എന്നൊന്നുമല്ല, ആശ്വസിപ്പിക്കുന്നുണ്ട്, നമ്മളത് ഫീൽ ചെയ്യുന്നുണ്ട്, ദാറ്റ്സ് ട്രൂ. ബട്ട് ദ റിയാലിറ്റി ഈസ് ടോട്ടലി ഡിഫറെന്റ്. അതൊക്കെ ഐഡിയൽ വേൾഡിലുള്ള ഒരു ആശ്വസിപ്പിക്കുന്ന വഴികളാണ്. പക്ഷെ പരിശുദ്ധ അമ്മ റിയൽ വേൾഡില് നമ്മൾ ആശ്വസിപ്പിക്കാണ് വ്യത്യാസം. മറ്റുള്ളവരെല്ലാവരും നമ്മളെ ഐഡിയൽ വേൾഡിൽ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക, അത് സാരമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ പരിശുദ്ധ അമ്മ റിയാലിറ്റിയിൽ നിന്ന് നമ്മൾ ആശ്വസിപ്പിച്ച് നമ്മളെ ഇങ്ങനെ ആനന്ദിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇങ്ങോട്ട് ജീവിക്കണം. എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ കയ്യിലൊരു ജപമാല എടുക്കുക, അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി കഴിയുമ്പോൾ അമ്മ ഇടപെടും. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ഈ പാട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ഈ എഴുത്തിന്റെ മേഖലകളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ആകെ ഒറ്റ കാര്യം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി അമ്മയുടെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അമ്മ കുറേ അധികം ട്യൂണുകൾ തരുന്നു, പരിശുദ്ധ അമ്മ പുതിയ ഇൻസൈറ്റുകൾ തരുന്നുണ്ട്. ഞാൻ വിചാരിക്കാറുണ്ട് ഓരോ പ്രോഗ്രാം തുടങ്ങുമ്പോഴും ആവേശത്തിന് തുടങ്ങും, പിന്നെ പറയാൻ വിഷയം വിടുക. അപ്പൊ ചിലപ്പോഴൊക്കെ പറയടാ നീ മര്യോളജി ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ ആകെയുള്ള സന്തോഷം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ആശ്വസിപ്പിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഇപ്പൊ ഗോണത്താലയുടെ ഓരോ വർഷത്തെ പാട്ട് ചെയ്യുമ്പോഴായാലും ഇതൊന്നും നമുക്കറിയണതല്ല. ഈശോ ജനിച്ചു എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ എത്ര വർഷമാണ് ആ ഒരു കാര്യത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസിലേക്ക് കൊണ്ടുപോകുന്നത്. അനേകരെ ആശ്വസിപ്പിക്കുന്ന ഗീതങ്ങൾ എഴുതുന്ന ഓരോ അച്ഛന്മാരും, ഇപ്പൊ ബിനോജ് അച്ഛൻ എന്ന് പറയുന്ന അച്ഛനാണ് എനിക്ക് ഇഷ്ടമുള്ള അച്ഛൻ, അച്ഛനെ ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്നതാണ്. ബിനോജ് അച്ഛൻ പറയായിരുന്നു, അച്ഛനിപ്പോ ഒരു പുതിയ ദിവ്യകാരുണ്യത്തിന്റെ ഗീതം എഴുതിയിട്ടുണ്ട്. ഈ ലോകത്തിലുള്ള എന്താ പറയാ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് ലിസ്ബണിൽ പ്രോഗ്രാം നടത്തുമ്പോ ഒക്കെ ഇത്രയും യുവജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു പാട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ടെൻഷനൊക്കെ ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കും. ജപമാല ചൊല്ലി അമ്മയോട് ചേർന്ന് ഈ പ്രോഗ്രാം ചെയ്തപ്പോൾ അത് അത്രമേൽ അഭിഷേകമുള്ള രീതിയിൽ അത്രയും യുവജനങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആവേ മരിയ പറയുന്നത് ഞാൻ കേട്ടു എന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ പങ്കുവെക്കുമ്പോൾ, അച്ഛൻ്റെ ജീവിതം കാണിക്കുമ്പോഴൊക്കെ സ്നേഹമുള്ളവർ പരിശുദ്ധ അമ്മ ആശ്വസിപ്പിക്കുന്ന ഒരു അമ്മയായിട്ട് നിൽക്കുന്നതിൻ്റെ നല്ല തെളിവുകളാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നുണ്ടോ, അവർക്കൊരൊറ്റ സാധ്യതയുള്ളൂ, പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുക, അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങുക. അമ്മ ജപമാല കേൾക്കുന്ന അമ്മയാണ്. നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ അമ്മ ഇങ്ങനെ കൂടെ നമ്മുടെ കൂടെ നിൽക്കും. സ്ത്രീകൾ ധന്യയാണെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ നമ്മൾ സ്വസ്ഥനായിട്ട് തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. ആരൊക്കെ ഈ ഒരു അമ്മയെ അറിയാൻ പറയുന്ന പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്നുണ്ടോ, നമ്മൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അമ്മ ഇതൊരു അസ്വസ്ഥതയാണ്, ഒരുപക്ഷെ രോഗമായിരിക്കാം, മറ്റ് ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധി ആയിരിക്കും. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മയെ എൻ്റെ ഈ അസ്വസ്ഥതയ്ക്ക് മേൽ ഒരു ആശ്വാസത്തിൻ്റെ കാറ്റ് വീശണമേ, ഒരു മഞ്ഞ് കാറ്റ് വീശുന്ന ഒരു അനുഭവം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ ലൂർദിലും ഫാത്തിമയിലും മെജുഗോറിയയിലും പ്രത്യക്ഷപ്പെട്ട പോലെ ഈ അമ്മയെ അറിയാൻ എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളും എടുത്തു മാറ്റട്ടെ. പരിശുദ്ധ അമ്മയെ ഞാൻ ചൊല്ലുന്ന ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് അമ്മയോട് ചേർന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചതിന്റെ അഭിഷേകത്താൽ ഈ പ്രിയമക്കളുടെ ജീവിതത്തിലെ അസ്വസ്ഥതകളെ അനുഗ്രഹങ്ങളാക്കി പരിശുദ്ധ അമ്മ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായേലെ, സ്വർഗസൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും മിഖായിൽ മാലാഖ വഴി പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മുഖ്യ ദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായിലെ, സ്വർഗസൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ സഹായമായി പരിശുദ്ധമ്മ വരും. മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായിൽ, ഗബ്രിയൽ, റഫായൽ മാലാഖമാരുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായിലെ, സ്വർഗസൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. യഹോവേ എൻ ദൈവം, അത്യുന്നതൻ തൻ ചിറകിലെ അഭയം, ആനാഥനല്ലോ യഹോവേ എൻ ദൈവം, അത്യുന്നതൻ തൻ ചിറകിലെ അഭയം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധനയിലോ യഹോവേ എൻ ദൈവം, അത്യുന്നതൻ തൻ ചിറകിലെ അഭയം. ആരാധനയിലോ യഹോവേ എൻ ദൈവം, അത്യുന്നതൻ തൻ ചിറകിലെ അഭയം. ഹെർമോനിലെ മഞ്ഞു പോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന നല്ല ഈശോയെ അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു. മരുഭൂമി അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ, മിദിയാൻകാരെ തോൽപ്പിക്കാൻ വന്നപ്പോൾ, ഗദയോന്റെ ശക്തമായ സാന്നിധ്യത്താൽ അവിടുന്ന് ഇസ്രായേൽ മക്കളെ നയിച്ചതുപോലെ, പരിശുദ്ധ മറിയത്തോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. തോൽക്കാൻ വിധിക്കപ്പെട്ട ജീവിതങ്ങൾക്ക് മേൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആരാധിച്ച ജനതയെ അങ്ങ് രക്ഷിച്ചതുപോലെ, ലൊപ്പാൻഡോ യുദ്ധത്തിൽ തോൽവി ഉറപ്പിച്ചു നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആരാധിച്ചപ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആരാധിച്ച സമയത്ത് ആ മക്കളോട് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് യഹോവേ എന്ന ദൈവം നിങ്ങൾക്ക് ചിറക് വിരിച്ച് കാവൽ നിൽക്കും. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ, നിങ്ങളെ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞ് അവരെ ആ ലൊപ്പാൻ്റെ യുദ്ധത്തിൽ വിജയിപ്പിച്ചതുപോലെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ആരാധനയിൽ നിൽക്കുന്ന നമ്മളുടെ ജീവിതത്തിലെ എല്ലാ യുദ്ധ അനുഭവങ്ങള്, നിരാശ നിറഞ്ഞ അനുഭവങ്ങള്, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങള്, ഗദയോനെ പോലെ പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തിന്റെ പ്രവൃത്തി അവിടെ നിന്ന് ചെയ്യാനിട വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് എല്ലാവർക്കും യഹോവേ എൻ ദൈവം, അത്യുന്നതന്റെ ചിറകിൽ എന്നെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആരൊക്കെ ഈ ആരാധനയില് സംരക്ഷണം നഷ്ടപ്പെട്ടവരുണ്ടോ, ഹെർമോനിലെ മഞ്ഞു പോലെ ഒരു അനുഭവം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയെ കുറിച്ച് പറയുന്നു, ഹെർമോനിലെ മഞ്ഞാണ്, പരിശുദ്ധ അമ്മയുടെ മകനായ ഈശോ മഞ്ഞിൽ മഞ്ഞ നൽകുന്നവനാണ്. മഞ്ഞിൽ മഞ്ഞ വിളമ്പിയവൻ. ഇസ്രായേൽ മക്കൾ മരുഭൂമി അനുഭവത്തിലൂടെ കടന്നുപോയിട്ട് അവർക്ക് ഭക്ഷണമില്ലാത്ത സമയത്ത് അവർ ഈശോയോട്, ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവർക്ക് വേണ്ടിയിട്ട് മരുഭൂമിയിൽ മഞ്ഞ് വരുത്തി, മഞ്ഞിന്റെ മുകളിൽ മഞ്ഞയിട്ടു. മഞ്ഞിന്റെ കണങ്ങൾ കൊണ്ട് മഞ്ഞ അഭിഷേകത്തിൻ്റെതായി തീരുന്നത് പോലെ, താഴെ ഞങ്ങളുടെ ജീവിതത്തിൽ മഞ്ഞിൽ മഞ്ഞ വിളക്കുന്ന, മഞ്ഞിൽ മഞ്ഞ വിളമ്പിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൽ ആത്മീയതയുടെ മഞ്ഞ പരിശുദ്ധ മറിയം വഴി വിളമ്പാനിട വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഭക്ഷണം കഴിക്കുന്നതിന് ചില അസ്വസ്ഥതകളുള്ള മക്കൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ വഴി ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ രോഗ ഭക്ഷണം കഴിച്ച് അത് രോഗത്തിന് കാരണമായിരുന്നുണ്ടെങ്കിൽ, ചില ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അതിനെല്ലാം ഈ സമയത്ത് ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന യേശുനാമത്തിന്റെ ശക്തിയാൽ ഭക്ഷണപദാർത്ഥങ്ങളിൽ ഒരു കരുണയുണ്ടാകട്ടെ. ഈശോയെ നീ വിളമ്പിയതുപോലെ ശിഷ്യന്മാരോട് വന്ന് പ്രാതൽ കഴിക്കണമെന്ന് പറഞ്ഞ അവരെ നല്ല ഭക്ഷണം വിളമ്പിയതുപോലെ, താഴെ ഞങ്ങൾ ഇന്നു മുതൽ കഴിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അത് ഭക്ഷിക്കുമ്പോൾ രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നസറായനായ ഈശോ പരിശുദ്ധ മറിയം വഴി ഹെർമോനിലെ മഞ്ഞു പോലെ പെയ്യുന്ന ഒരു പുത്തൻ അഭിഷേകത്തിന്റെ കാറ്റ് വീശി അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധപരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.